ഇന്ന് മത്തങ്ങ കൊണ്ടൊരു ഹൽവയാണ് ഉണ്ടാക്കുന്നത്. ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഒരു കുക്കറിലേക്ക് ഇടാം. ഒരു കുക്കറിൽ 1/2 കപ്പ് വെള്ളവും ഒഴിച്ച് ഒരു 3-4 വിസിൽ വരുന്നവരെ വേവിക്കണം. ഒരു വലിയ ഉരുളി എടുത്ത് 4 പാക്കറ്റ് പാലൊഴിച്ച് നന്നായി തിളച്ച് വരുമ്പോൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തങ്ങ കുക്കറിൽ വെന്ത ശേഷം അതൊന്ന് ചൂടാറിയ ശേഷം മിക്സിയിലിട്ട് ഒന്ന് അടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നന്നായി ഉടഞ്ഞു കിട്ടും. അതായിരിക്കും കുറച്ചും കൂടി കൂടുതൽ നല്ലത്. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് നന്നായി യോജിപ്പിക്കണം. ഇതെല്ലാം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. 2-3 പീസ് ഉടയാത്തതുണ്ട്. ഞാനത് എടുത്ത് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 2 സ്പൂൺ മൈദയും മിക്സാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് പൊട്ടിത്തെറിക്കും. അത് നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം. മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കയ്യിലേക്ക് നന്നായി പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. 1 സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് നന്നായി മിക്സ് ആക്കണം. ഇപ്പോൾ ഒരുവിധം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി അങ്ങനെ പൊട്ടിത്തെറിക്കില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഇതൊരു മുറിഞ്ഞു വരുന്ന പാകമാവണമെങ്കിൽ ഒരു 3.5 മണിക്കൂറാകും. ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഒരു 15 മിനിറ്റും കൂടി ഇതേപോലെ എണ്ണ തിരിഞ്ഞ് വന്നിട്ട് ഒരു 15 മിനിറ്റും കൂടി നമുക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കുക. ഒരു ട്രേയിൽ എണ്ണ പുരട്ടി നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചൂടോടെ തന്നെ നമുക്കിത് കട്ട് ചെയ്ത് വെക്കണം. ഇതിൽ നെയ്യ് കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കിത് ചരിച്ച് ഇങ്ങനെ ഇതിൻ്റെ ബാക്കിയുള്ള നെയ്യ് ഇങ്ങനെ മാറ്റിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തങ്ങ ഹൽവയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.